നമസ്കാരം, ഞാൻ സജീഷ് ഗോവിന്ദൻ. ഡ്രൈവിങ്ങിൻ്റെ തുടക്കക്കാർക്ക് ഒരു വലിയ പ്രശ്നമുള്ളൊരു കാര്യമാണ് സ്റ്റിയറിങ്ങിൻ്റെ കൺട്രോൾ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് സ്റ്റിയറിങ് പിടിക്കേണ്ടത്, ഏത് രീതിയിൽ കൈ നമ്മൾ പിടിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രീതി നിങ്ങൾക്ക് കാണാം. ഞാൻ എങ്ങനെയാണ് കൈ പിടിച്ചിരിക്കുന്നത് 9:15 എന്നുള്ള രീതിയിലാണ്. അതായത് ഒരു ക്ലോക്കിലെ ടൈം 9:15 എങ്ങനെ ഉണ്ടാവും അതുപോലെയാണ് കൈ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാനിങ്ങനെ പിടിച്ചിട്ട് വണ്ടി കൺട്രോൾ ചെയ്യുന്നു. അതുപോലെ തന്നെ ചെറിയ വളവുകളൊക്കെ വരുന്ന സമയത്ത് ഞാനിങ്ങനെ വിട്ട് പിടിക്കുന്നത് നിങ്ങൾക്ക് കാണാം. അതായത് ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ പിടിക്കും. അപ്പോൾ ആ ഒരു രീതിയിലാണ് കൈ പിടിക്കുന്നത്. ഇത് ഒരു പക്ഷേ നിങ്ങൾ തുടക്കക്കാർ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് സ്റ്റിയറിങ്ങിൻ്റെ കൺട്രോൾ കിട്ടൂല. പല ആളുകളും പറഞ്ഞിട്ടുണ്ട്, ഞാൻ എത്ര ശ്രമിച്ചിട്ടും എനിക്കത് കറക്റ്റായിട്ട് മനസ്സിലാകുന്നില്ല, ഇങ്ങനെ തിരിക്കുമ്പം എത്ര തിരിക്കണം എന്ന് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ വളവ് തിരിയുന്ന സമയത്തും ഈ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങളത് ക്ലിയറായിട്ട് മനസ്സിലാക്കുക. അതിന് ഞാനൊരു ട്രിക്ക് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇത് കറക്റ്റായിട്ട് അറിയുന്നവർ എങ്ങനെ ചെയ്യണമെന്നില്ല, അല്ലാത്തവരുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ശരിയായ രീതിയിൽ എങ്ങനെയാണ് കൈ പിടിക്കേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് ഓൾറെഡി പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ പിടിക്കുക, അതുപോലെ തന്നെ രണ്ട് കൈയും ഉപയോഗിക്കുക എന്നുള്ളതാണ് ശരിയായ രീതി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും രണ്ട് കൈയും ഉപയോഗിക്കണം. ഇനി നിങ്ങൾക്കിത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഇത് നിങ്ങൾ പഠിക്കുന്ന സമയത്ത് മാത്രം ചെയ്താൽ മതി. പിന്നീട് നിങ്ങൾ സംഭവം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ചെയ്യരുത്, ചെയ്യാൻ നിൽക്കണ്ട, ചെയ്യുന്നത് ശരിയല്ല. അപ്പോൾ അതിനു വേണ്ടി മാത്രമാണ് പറയുന്നത്, ജസ്റ്റ് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി മാത്രമാണ്. നിങ്ങൾ നോക്കുക, ഇത് പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടിയിലാണ് പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക, അല്ലാത്ത വണ്ടിയിൽ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഇവിടെ വണ്ടി നിർത്തി റൈറ്റിലേക്ക് എടുക്കാൻ പോവുകയാണ്. നമ്മൾ ഒരു കൈ മാത്രം സ്റ്റിയറിങ്ങിൽ പിടിക്കുക. എന്നിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ടയർ സ്ട്രെയിറ്റ് ആണ്, നിങ്ങൾക്ക് അറിയാം, വണ്ടി നേരെയാണ് വന്നത്. എംബ്ലം നിങ്ങൾക്ക് ഇവിടെ കാണാം കറക്റ്റായിട്ട്. താഴെ ഹോണിൻ്റെ സിമ്പിൾ കാണാം അല്ലേ. ഇനിയിപ്പോൾ എനിക്ക് റൈറ്റിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഞാൻ ഇവിടെ ഇപ്പോൾ കൈ പിടിച്ചിട്ടുണ്ട്, ഞാനിത് റൈറ്റിലേക്ക് തിരിക്കുന്നു. ഫസ്റ്റ് ഗിയർ ആക്കി ഒരു റൗണ്ട് തിരിച്ചു. ഒരു റൗണ്ട് തിരിച്ചിട്ടാകുമ്പോൾ ഇത് കറക്റ്റായി അല്ലേ. ഒരു ഹാഫ് റൗണ്ടും കൂടി തിരിച്ചു. അപ്പോൾ ഇത് ഏകദേശം ഫുള്ളായിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യുന്ന നോക്കിക്കോ നിങ്ങൾ. ഇപ്പോൾ എനിക്കറിയാം, ഞാൻ സ്റ്റിയറിങ് ഫുള്ളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്, ഒരു കൈ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഞാൻ ഇതാ റൈറ്റിലേക്ക് വണ്ടി ഇങ്ങനെ മൂവ് ചെയ്യുന്നു. നോക്കുക, മൂവ് ചെയ്ത് ഞാൻ ഇതാ സ്റ്റിയറിങ് സ്റ്റഡി ആക്കുന്നു. രണ്ട് സൈഡിൽ വണ്ടി ഇല്ലാന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് കയറുന്നത്. സ്റ്റിയറിങ് ഇതാ സ്റ്റഡി ആക്കുന്നു. നിങ്ങൾ നോക്കുക, ഞാൻ ഒറ്റ കൈ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇപ്പോൾ എനിക്കറിയാം വണ്ടി സ്റ്റഡി ആയിട്ടുണ്ടെന്ന് അറിയാം, നേരെയാണ് പോകുന്നത്. അപ്പോൾ സ്റ്റിയറിങ് കറക്റ്റായിട്ടാണ് ഉള്ളത്. ഇനി നിങ്ങൾ നോക്കുക, ഇനിയിപ്പോൾ നമ്മൾ വണ്ടി തിരിക്കുന്ന സമയത്ത് നല്ലോണം ശ്രദ്ധിക്കണം. ഈ കറക്റ്റ് നിങ്ങൾക്ക് അളവ് എങ്ങനെ മനസ്സിലാക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോൾ രണ്ട് കൈ പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും മനസ്സിലാവില്ല എത്രയാണ് തിരിക്കുന്നതെന്ന്. അതിന് പകരം ഈ കൈ ഇതാ ഇവിടെ തന്നെ പിടിക്കാം. ഇവിടെ തന്നെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായ ഒരു അളവ് കിട്ടും, എങ്ങനെയാണ് ഓടിക്കേണ്ടതെന്നുള്ളതിന് അളവ് കിട്ടും. അപ്പോൾ ഏതോ പരിചയക്കാരാണ് ഹോൺ അടിച്ച് കാണിച്ചാണ്, അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത് ആ വണ്ടി. ഓക്കെ, എന്തായാലും ചാനൽ കാണുന്നവരാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി നിങ്ങൾ നോക്കുക, ഞാനിപ്പോൾ സെക്കൻഡ് ഗിയറിലാണ് പോകുന്നത്. കൈ ഇതേപോലെ തന്നെയാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പിടിച്ചാൽ നേരെയാണ് എന്ന് നിങ്ങൾക്കറിയാം അല്ലേ. ഇനിയിപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ വണ്ടി തിരിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് തിരിക്കണം. തിരിച്ചതിന് ശേഷം വീണ്ടും ഇതേ പൊസിഷനിലേക്ക് തന്നെ കൈ കൊണ്ടുവരണം. അപ്പോൾ അത് പൊസിഷൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വളരെ എളുപ്പമാണ്. അതിനാണ് ഞാൻ ഒരു കൈ മാത്രം ഉപയോഗിച്ചത്. ഇവിടെ നിങ്ങൾ നോക്കുക, ഞാനിപ്പോൾ ലെഫ്റ്റിലേക്ക് തിരിയാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുത്തു. ഇനി എൻ്റെ കൈ നിങ്ങൾ നോക്കുക, എങ്ങനെയാണ് ഞാൻ തിരിക്കുന്നത് നോക്കുക. ഞാനിതാ ഇവിടുന്ന് പതിയെ ഇത്ര തിരിക്കുന്നു. ഇത്ര തിരിച്ചിട്ട് ഇതിങ്ങനെ പിടിച്ചു. നോക്കി നിങ്ങൾ, ഇപ്പോൾ തിരിഞ്ഞു വന്നില്ലേ, തിരിഞ്ഞു വന്ന് സ്റ്റഡി ആക്കാൻ വേണ്ടി ഇതാ ഇവിടത്തേക്ക് എത്തിയാൽ മതി. കാര്യം എന്താ, ഇതാണ് ഒറിജിനൽ പൊസിഷൻ. നമ്മൾ ആദ്യം ഉണ്ടായ ഒരു പൊസിഷൻ ഇതാണ്, നേരെയുള്ള പൊസിഷൻ. അതെനിക്കറിയാം. അപ്പോൾ അവിടത്തേക്ക് തന്നെ ഞാൻ ഈ കൈ മടക്കി കൊണ്ടുവന്നു. അപ്പോൾ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലായി. ഞാൻ കുറച്ച് ഇങ്ങോട്ടേക്ക് തിരിച്ചു, പക്ഷെ നേരെയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടത്തേക്ക് തന്നെ വീണ്ടും വരണം. ഇതാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഇങ്ങനെ തിരിക്കാൻ നിങ്ങൾ പഠിക്കണം. അപ്പോൾ അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസിയാണ് എത്ര തിരിച്ചു എന്നൊക്കെ അറിയാം. നേരെ മറിച്ച് നമ്മളിങ്ങനെ വിട്ട് പിടിക്കുന്നതെങ്കിൽ എന്താ പ്രശ്നം, നമ്മൾ കുറേ റൈറ്റ് തിരിക്കും, കുറേ ലെഫ്റ്റ് തിരിക്കും. നിങ്ങൾ ഫുള്ള് സ്റ്റിയറിങ്ങിൻ്റെ മേലെ തന്നെ ആയിരിക്കും കളി. അപ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാവുകയും ഇല്ല. ഒരു പക്ഷേ ഈ ട്രിക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ രണ്ട് കൈ ഉപയോഗിച്ചിട്ട് തന്നെ പിടിക്കാം, രണ്ട് കൈ ഉപയോഗിച്ചിട്ട് തന്നെ പിടിക്കണം. ആ മനസ്സിലാവുന്ന വരെ ഇങ്ങനെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഗ്രൗണ്ടിലൊക്കെ പ്രാക്ടീസ് ചെയ്ത് നോക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ഇനി നിങ്ങൾ നോക്കുക, ഞാൻ കുറച്ച് മുന്നോട്ടേക്ക് പോയിട്ട് വണ്ടി വീണ്ടും തിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കുക, ഞാൻ കുറച്ചൊന്ന് റൈറ്റിലേക്ക് തിരിച്ചു, വീണ്ടും ലെഫ്റ്റിലേക്ക് തിരിച്ചു, റൈറ്റിലേക്ക് പോകാൻ വേണ്ടി തിരിക്കുകയാണ്. ഫസ്റ്റ് ഗിയർ ആക്കി ഇൻഡിക്കേറ്റർ കൊടുത്തു. ഇൻഡിക്കേറ്റർ കൊടുത്തിട്ട് ഞാനിതാ ഫുള്ള് റൈറ്റിലേക്ക് തിരിക്കുന്നു. ഇപ്പോൾ സ്റ്റിയറിംഗ് ഫുൾ റൈറ്റ് തിരിച്ചു. ഇനി പതിയെ വണ്ടി മൂവ് ആക്കുന്നു. ഇവിടെ ഞാൻ യൂ ടേൺ എടുക്കുകയാണ്. റിവേഴ്സ് ഗിയർ ആക്കി, എനിക്കറിയാം ഫുൾ ഇങ്ങോട്ടേക്ക് തിരിക്കണം അല്ലേ. ഫുള്ള് ഞാൻ ഓപ്പോസിറ്റ് സൈഡിലേക്ക് തിരിച്ചു. പതിയെ വണ്ടി ബാക്ക് എടുത്തു. ഇനി ഇതാ ഫസ്റ്റ് ഗിയർ ആക്കി വീണ്ടും ഇങ്ങോട്ടേക്ക് തിരിക്കുന്നു. നോക്കുക നിങ്ങൾ. ഇപ്പോൾ ഇതാ വണ്ടി സ്റ്റഡിയാക്കി. സ്റ്റഡിയാക്കിന്ന് എങ്ങനെ മനസ്സിലായി? ഇത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ നമ്മൾ അങ്ങോട്ടേക്ക് തിരിച്ചത് റിട്ടേൺ തിരിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇപ്പോൾ ഞാൻ കൈ പിടിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ഇതേപോലെയാണ്. ഇനിയിപ്പോൾ കുറച്ചൊന്ന് റൈറ്റിലേക്ക് പോകണമെന്നുണ്ടെങ്കിലോ ഞാൻ ഇതെങ്ങനെ റൈറ്റിലേക്ക് തിരിച്ചു സ്റ്റഡിയാക്കി. കണ്ടില്ലേ? അതേപോലെയാണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ ഈ ഒരു കൈ കൃത്യമായിട്ട് നിങ്ങൾ റെഫറൻസ് വെക്കുക, എത്ര തിരിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ സ്റ്റിയറിങ്ങിൻ്റെ കൺട്രോൾ കിട്ടും, അത് ലെഫ്റ്റ് ആണെങ്കിലും റൈറ്റ് ആണെങ്കിലും. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. പലർക്കും വളവ് തിരിക്കുന്ന സമയത്ത് കൃത്യമായിട്ടൊരു കൺട്രോളിങ് കിട്ടുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വളവ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ സ്റ്റിയറിങ് തിരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എങ്ങനെ? ആ വളവ് തീരുന്നത് വരെ നിങ്ങൾ സ്റ്റിയറിങ് തിരിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? അങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തിരിക്കാൻ വേണ്ടിയിട്ട് കഴിയില്ല. അതായത് നിങ്ങളുടെ സ്റ്റിയറിങ് കൂടുതൽ തിരിഞ്ഞിട്ടുണ്ടാവും, വണ്ടി ഒരു ഭാഗത്തേക്ക് കൂടുതൽ പോയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ചതിനപ്പുറം വണ്ടി പോവും. പിന്നീട് അത്ര തന്നെ നിങ്ങൾ റിട്ടേണും തിരിക്കേണ്ടി വരും. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ അവിടെ ചെയ്യേണ്ടി വരും. അതിന് പകരം ചെറിയൊരു വളവാണെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് തിരിച്ചിട്ട് നിങ്ങൾ അവിടെ നിർത്തണം. ആ നിർത്താൻ പലർക്കും അറിയുന്നില്ല. അതുകൊണ്ടാണ് സ്റ്റിയറിങ്ങിൻ്റെ കൺട്രോൾ കിട്ടാത്തത്. നിങ്ങൾ നോക്കുക, ഞാൻ ഇവിടുന്ന് വീണ്ടും യൂ ടേൺ എടുക്കുകയാണ്. ഫസ്റ്റ് ഗിയർ ആക്കി കുറച്ചൊന്ന് ഞാൻ ലെഫ്റ്റിലേക്ക് തിരിക്കുന്നു, തിരിച്ചു, വീണ്ടും സ്റ്റഡിയാക്കി. കണ്ടില്ലേ? എന്തിനാണ്? ഈസി ആയിട്ട് ടേൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ ഇതാ സ്റ്റിയറിങ് ഫുള്ളായിട്ട് തിരിക്കുന്നു. ഇങ്ങനെ തന്നെ തിരിക്കണം. നിങ്ങൾ രണ്ട് കൈ കൊണ്ട് തന്നെ തിരിക്കാൻ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ നോക്കുക, ഞാനിതാ പതിയെ തിരിക്കുന്നു, സ്റ്റിയറിങ് സ്റ്റഡിയാക്കി. എങ്ങനെ സ്റ്റഡിയാക്കണ്ടേ? ഇതിങ്ങനെ സ്റ്റഡിയാക്കി. നോക്കുക നിങ്ങൾ, കണ്ടില്ലേ? ഇപ്പോൾ സ്റ്റിയറിങ് സ്റ്റഡിയായി. ഇനി ഞാൻ ലെഫ്റ്റിലേക്കാണ് പോകുന്നത്. ഞാൻ ഇവിടുന്ന് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുത്തു. നിങ്ങൾ നോക്കുക, സ്റ്റിയറിങ് തിരിക്കുന്നത് നോക്കുക. ഞാൻ ഫുള്ള് തിരിച്ചോണ്ട് നിൽക്കില്ല. ആ തിരിച്ചോണ്ട് നിൽക്കുന്നതാണ് തെറ്റെന്ന് പറയുന്നത്. നിങ്ങൾ നോക്കുക എങ്ങനെ തിരിക്കുന്നതെന്ന്. ഞാനിത് ഇവിടെ എത്തി. എത്ര തിരിക്കുന്നത് നോക്കുക. ഞാൻ കറക്റ്റ് ഓർമ്മ വെച്ചിട്ടാണ് തിരിക്കുക. ഇതാ ഇവിടെ എത്തി. ഇതാ ഈ വളവ് ഞാൻ ഇതാ ഇത്രേ തിരിക്കുന്നുള്ളൂ. തിരിച്ചിട്ട് ഞാൻ അവിടെ നിന്നു. വണ്ടി തിരിയുന്നുണ്ടോ നോക്കണം. തിരിഞ്ഞു, സ്റ്റഡിയാക്കി. കണ്ടില്ലേ? അതിന് പകരം നമ്മൾ സ്റ്റിയറിങ് ഫുള്ളായിട്ട് ഇങ്ങോട്ട് തിരിച്ചെങ്കിലോ വണ്ടി അങ്ങോട്ടേക്ക് പോകും. പിന്നെ വണ്ടി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം. ഒരുപാട് പണിയായിരിക്കും. അപ്പോൾ നിങ്ങളെപ്പോഴും ഒരു വളവ് കണ്ടു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് തിരിച്ചിട്ട് നിങ്ങൾ അവിടെ നിർത്തുക. എന്ത് നിർത്തുക? സ്റ്റിയറിങ് അവിടെ നിർത്തുക. എന്നിട്ട് വണ്ടിയെ ശ്രദ്ധിക്കുക, വണ്ടി തിരിയുന്നുണ്ടോ നോക്കുക. അപ്പോൾ നമ്മൾ ടയർ ഇങ്ങനെ തിരിച്ച് പിടിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ടയറിനെ തിരിച്ചു കഴിഞ്ഞാൽ, അതായത് സ്റ്റിയറിങ് കുറച്ച് തിരിച്ചു കഴിഞ്ഞാൽ പിന്നീട് ടയർ അങ്ങനെ ചെരിഞ്ഞിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ചെരിഞ്ഞിങ്ങനെ പോയിക്കോളും, ആ വളവ് തിരിഞ്ഞോളും. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കാതെയാണ് സ്റ്റിയറിങ് കൂടുതൽ തിരിക്കുന്നത്. അങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും ഇത് പഠിക്കാൻ വേണ്ടിയിട്ടും. അത് കൃത്യമായൊരു കൺട്രോളിങ് നിങ്ങൾക്ക് കിട്ടൂല. ഇനി നിങ്ങൾക്ക് ഞാൻ വീണ്ടും കാണിച്ചു തരാം. നോക്കുക, ഞാനിപ്പോൾ തേർഡ് ഗിയറിൽ പോകുന്നുണ്ട്. തേർഡ് ഗിയറിൽ വളരെ സ്മൂത്തായിട്ട് ഞാൻ പോകുന്നു. രണ്ട് കൈ എപ്പോഴും പിടിക്കണം. ഞാൻ ആദ്യം കാണിച്ചതെന്ന് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. രണ്ട് കൈ പിടിക്കുമ്പോഴും നമുക്ക് എപ്പോഴും ഓർമ്മ വേണം, റെഫറൻസ് ഒരു പോയിന്റ് നിങ്ങൾ വെക്കണം. ആ പോയിന്റ് ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാം. പിന്നെ വലിയ വളവ് വരുമ്പോൾ മാത്രമേ ഇതിലൊരു വ്യത്യാസം ഉണ്ടാവുകയുള്ളൂ. ഇനി നിങ്ങൾ നോക്കുക, ഞാനിപ്പോൾ ഇതാ ലെഫ്റ്റിലേക്ക് ടേൺ ചെയ്യുന്നു. ഇൻഡിക്കേറ്റർ കൊടുത്തു, ഫസ്റ്റ് ഗിയർ ആക്കി പതിയെ ടേൺ ചെയ്യുന്നു. ഇതാ ഇത്രയും ഞാൻ തിരിക്കുന്നുള്ളൂ. കണ്ടില്ലേ? ഇത്ര തിരിച്ചു, ഞാൻ ഇത് ടേൺ ചെയ്യുന്നു പതിയെ. കുറച്ചും കൂടെ ഞാൻ തിരിച്ചു. എന്തിനാണ്? എന്നാൽ മാത്രമേ ടേൺ ആയിട്ട് വരികയുള്ളൂ. അതിനാണ് ഞാൻ അത്ര തിരിച്ചത്. വീണ്ടും ഇതാ സ്റ്റിയറിങ് സ്റ്റഡിയാക്കി. കണ്ടില്ലേ? റിവേഴ്സ് ഗിയർ ആക്കിയിട്ട് സ്റ്റിയറിങ് ഇതാ ഇങ്ങോട്ടേക്ക് തിരിക്കുന്നു. വണ്ടി ബാക്കിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് സ്റ്റിയറിങ് ഇത് ഇങ്ങോട്ടേക്ക് തിരിച്ചു. കണ്ടില്ലേ? വണ്ടി ബാക്കിലേക്ക് പോകുന്നു. ഓക്കെ. ഇനി ഞാൻ എന്ത് ചെയ്യുന്നു? ഫസ്റ്റ് ഗിയർ ആക്കി വീണ്ടും വണ്ടി മുന്നോട്ടേക്ക് എടുക്കുന്നു. സ്റ്റിയറിങ് ഫുള്ളായിട്ട് റൈറ്റ് തിരിക്കുന്നു. വളരെ ഈസി ആയിട്ട് തിരിഞ്ഞു. എൻ്റെ സ്റ്റിയറിങ് സ്റ്റഡിയാക്കി. സ്റ്റിയറിങ് പെട്ടെന്ന് സ്റ്റഡിയാക്കണം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു. നോക്കുക നിങ്ങൾ, ഞാനിത് ഇവിടുന്ന് സ്റ്റിയറിങ് ഇത്ര തിരിച്ചു, വെയിറ്റ് ചെയ്തു. ആ വെയിറ്റ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ഫുള്ള് സ്റ്റിയറിങ് തിരിക്കേണ്ട കാര്യമില്ല, ഇത്ര മാത്രമേ തിരിക്കണ്ടൂ. ഇതാ ഞാനിതാ സ്റ്റിയറിങ് സ്റ്റഡിയാക്കി. വളരെ പെട്ടെന്ന് എനിക്ക് സ്റ്റഡിയാക്കാൻ വേണ്ടി പറ്റി. നേരെ മറിച്ച് നിങ്ങൾ ഫുള്ള് തിരിച്ചിരുന്നെങ്കിലോ ഒരുപാട് പിന്നെയും കളിക്കണം. അപ്പോൾ അതിന് പകരം നമ്മൾ കുറച്ച് തിരിക്കുക, എന്നിട്ട് വെയിറ്റ് ചെയ്യുക, വണ്ടി തിരിയുന്നുണ്ടോ എന്ന് നോക്കുക.
അതാണ് പലർക്കും പറ്റാത്തത്, അതുകൊണ്ടാണ് ഇത് മനസ്സിലാവാത്തത്. നിങ്ങൾ കൂടുതൽ തിരിക്കുന്നത് അതുകൊണ്ടാണ്. എപ്പോഴും അത് ശ്രദ്ധിക്കണം. ഇപ്പോൾ നിങ്ങൾ നോക്കുക, ഇത്ര തിരിച്ചു സൈഡിലേക്കായി സ്റ്റഡിയാക്കി, കണ്ടു, അത്രേ വേണ്ടു. നിങ്ങൾ നോക്കുക, ഇത്ര തിരിച്ചു സ്റ്റഡിയായി, കണ്ടില്ലേ, സ്റ്റഡിയായില്ലേ. അപ്പോൾ അതേപോലെ നിങ്ങൾ നോക്കുക. അതായത് 3rd ഗിയറാക്കി വളരെ സ്മൂത്തായിട്ട് ഇതാ പോകുന്നു. 2 മിറർ നോക്കിക്കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് മനസ്സിലാവും നമ്മൾ എത്ര ഗ്യാപ്പ് വിട്ടിട്ടാണ് പോകുന്നതെന്ന് റോഡിൻ്റെ സൈഡിൽ നിന്ന്. അതേപോലെ തന്നെ ഈ മിറർ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ സെൻറ്റർ ലൈനിന് എത്ര വിട്ടിട്ടാണ് പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. നിങ്ങൾ നോക്കി കണ്ടില്ലേ, വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. ഇതേപോലെ തന്നെയാണ് ലെഫ്റ്റ് സൈഡിലൂടെ മിററിൽ നോക്കിയാലും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പലരും ചോദിച്ചിരുന്നു എന്താണ് എനിക്ക് സ്റ്റിയറിംഗ് ശരിയാവാത്തതെന്ന്. ഇപ്പോൾ ഇങ്ങനെ നിങ്ങൾ നോക്കൂ, തീർച്ചയായിട്ടും ശരിയാവും, ഒരു സംശയവും വേണ്ട, ഗ്യാരണ്ടിയാണ്. ഞാൻ ഇതാ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുത്തു, 2nd ഗിയറാക്കി. ഇനി ഇതാ ഇങ്ങോട്ടേക്ക് തിരിക്കാൻ ഞാൻ എത്ര തിരിക്കുക നിങ്ങൾ നോക്കുക. ഇതാ ഇത്ര തിരിക്കുന്നതേ ഉള്ളൂ. എന്നിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുന്നു, തിരിയുന്നുണ്ടോ എന്തോ, കറക്റ്റായിട്ട് തിരിയുന്നുണ്ട്. പിന്നെ ഞാൻ വീണ്ടും തിരിക്കേണ്ട കാര്യമില്ല, കണ്ടോ തിരിഞ്ഞു വന്നില്ലേ കറക്റ്റായിട്ട്. ഇതാ നോക്കി നിങ്ങൾ, ഞാൻ ഇത് സ്റ്റഡിയാക്കി, ഇത്രയേ ഉള്ളൂ, ഇത്രേ തിരിക്കണ്ടു. ഇപ്പോൾ ഒരു ടീ റോഡിലേക്ക് നമ്മൾ കയറിയതാണ്, വളരെ കുറച്ചേ ഞാൻ തിരിച്ചിട്ടുള്ളൂ, എന്നിട്ട് കറക്റ്റായിട്ട് എനിക്ക് ഓടിക്കാൻ വേണ്ടി പറ്റി. അപ്പോൾ അത് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എന്തായാലും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ട്രാവൽ ചാനലിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ജേണി വിത്ത് സജീഷ് ഗോവിന്ദൻ എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഫസ്റ്റ് കമൻറ്റിൽ ഞാൻ പിൻ ചെയ്തിട്ടുണ്ടാവും എന്തായാലും ഈ ഡീറ്റെയിൽസ് ട്രാവൽ ചാനലിൻ്റെ. ഓക്കെ, അപ്പോൾ വീണ്ടും അടുത്ത വ്ളോഗിൽ കണ്ടുമുട്ടാവുന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ സജീഷ് ഗോവിന്ദൻ. താങ്ക്